Hi friends, exam selective study ചാനലിലേക്ക് സ്വാഗതം. NCERT അഡ്വാൻസ് ലെവൽ ക്ലാസ്. ഇന്നത്തെ ക്ലാസ്സിൽ ക്വസ്റ്റ്യൻസ് ഇംഗ്ലീഷിലും മലയാളത്തിലും ആഡ് ചെയ്തിട്ടുണ്ട്. ക്വസ്റ്റ്യൻസ് ഇംഗ്ലീഷിലുള്ള ക്വസ്റ്റ്യൻസിൻ്റെ മലയാളം എക്സ്പ്ലനേഷൻ വേണമെന്ന് പറഞ്ഞ കാരണം രണ്ട് രീതിയിലും ക്വസ്റ്റ്യൻസ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇംഗ്ലീഷിലുള്ള ക്വസ്റ്റ്യൻസും ഉണ്ട്. ഇത് കുറച്ച് ഡിഫിക്കൽട്ട് ലെവൽ ക്വസ്റ്റ്യൻസ് ആയതുകൊണ്ട് അതിൻ്റെ മലയാളത്തിലുള്ള ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് ക്ലാസ്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ചോദ്യത്തിലോട്ട് പോവാം. നരോപ്പ ഈസ് ആൻ ആനുവൽ ഫെസ്റ്റിവൽ ഓഫ് ഓപ്ഷൻ സിക്കിം, ലഡാക്ക്, അരുണാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്. നരോപ്പ എവിടത്തെ വാർഷിക ഉത്സവമാണ്? ഓപ്ഷൻ സിക്കിം, ലഡാക്ക്, അരുണാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി, ലഡാക്ക്. Naropa is annual festival of Ladakh. It is also known as the Kumbh of Himalayas. Naropa festivals takes place every 12 years in the Tibetan calendar. ഉത്തരം ഓപ്ഷൻ ബി, ലഡാക്ക് ആണ്. ലഡാക്കിലെ വാർഷിക ഉത്സവമാണ് നരോപ്പ. ഹിമാലയത്തിൻ്റെ കുംഭമേള എന്നും ഇത് അറിയപ്പെടുന്നു. ടിബറ്റൻ കലണ്ടറിൽ ഓരോ 12 വർഷത്തിലും നരോപ്പ ഉത്സവങ്ങൾ നടക്കുന്നു. അടുത്ത ചോദ്യം. Which of the following statements are correct about Coal India Limited CIL? Statements വായിക്കാം. CIL has its headquarters at Kolkata. CIL formed in 1949. CIL is the single largest coal producing company in the world. മലയാളത്തിലുള്ള ആണ് വായിക്കുന്നത്. കോൾ ഇന്ത്യ ലിമിറ്റഡിനെ സംബന്ധിച്ച് ഇനി പറയുന്ന പ്രസ്താവനകൾ ഏതാണ് ശരി? CILൻ്റെ ആസ്ഥാനം കൊൽക്കത്തയിലാണ്. CIL 1949 രൂപീകരിച്ചു. CIL ലോകത്തിലെ ഏറ്റവും വലിയ കൽക്കരി ഉൽപ്പാദക കമ്പനിയാണ്. ഓപ്ഷൻസ് 1 മാത്രം, 1, 3, 2, 3, 1, 2, 3 ശരിയാണ്. അപ്പോൾ ചോദിച്ചിരിക്കുന്ന ചോദ്യങ്ങൾ ശരിയായിട്ടുള്ള പ്രസ്താവന എന്നാണ് ചോദിച്ചേക്കുന്നത്. നമുക്ക് ഉത്തരം നോക്കാം. കറക്റ്റ് ആയിട്ടുള്ള ആൻസർ, ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ്സ് 1 and 3 ഓൺലി. 1 and 3 ഓൺലി എന്ന് പറയുമ്പോൾ CIL ഹാസ് ഇറ്റ് ഹെഡ്ക്വാർട്ടേഴ്സ് അറ്റ് കൊൽക്കത്ത. അതായത് CILൻ്റെ ഹെഡ്ക്വാർട്ടേഴ്സ് കൊൽക്കത്തയിലാണ്. മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് CIL ലോകത്തിലെ ഏറ്റവും വലിയ കൽക്കരി ഉൽപ്പാദക കമ്പനിയാണ്. അതും ശരിയാണ്. ഇവിടെ തെറ്റായിട്ടുള്ളത് രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻ്റ് ആണ്. അപ്പോൾ ഇവിടെ കറക്റ്റ് സ്റ്റേറ്റ്മെൻറ്റ്സ് ഏതാണെന്ന് ചോദ്യം. ഇപ്പോൾ കറക്റ്റ് ആൻസർ വരുന്നത് 1, 3 ആണ്. നമുക്കിനി എക്സ്ട്രാ പോയിന്റ്സ് നോക്കാം. കോൾ ഇന്ത്യ ലിമിറ്റഡ് CIL ടൈപ്പ് സെൻട്രൽ പബ്ലിക് സെക്ടർ അണ്ടർടേക്കിംഗ് ഇൻഡസ്ട്രി മൈനിങ് റിഫൈനറി ഫൗണ്ടഡ് 1975. ഇവിടെ സ്റ്റേറ്റ്മെൻറ്റ് തന്നിരുന്നത് 1949 എന്നായിരുന്നു. അത് തെറ്റാണ്. കറക്റ്റായിട്ടുള്ള ആൻസർ 1975 ആണ്. ഇതിൻ്റെ ഹെഡ്ക്വാർട്ടേഴ്സ് കൊൽക്കത്തയാണ്. അപ്പോൾ കോൾ ഇന്ത്യ ലിമിറ്റഡ് CIL കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനം, വ്യവസായം, ഖനനം, റിഫൈനറി, സ്ഥാപിതമായത് 1975. ആസ്ഥാനം കൊൽക്കത്ത. അടുത്ത ചോദ്യം. വിച്ച് ആർട്ടിക്കിൾ പ്രൊട്ടക്ട്സ് എ പേഴ്സൺ അഗെയിൻസ്റ്റ് ഡബിൾ ജെപ്പഡി? ഓപ്ഷൻസ് ആർട്ടിക്കിൾ 20, ആർട്ടിക്കിൾ 21, ആർട്ടിക്കിൾ 22, ആർട്ടിക്കിൾ 23. ഡബിൾ ജെപ്പഡി എന്നൊരു വ്യക്തിയെ സംരക്ഷിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 20, ആർട്ടിക്കിൾ 21, ആർട്ടിക്കിൾ 22, ആർട്ടിക്കിൾ 23. കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ, ആർട്ടിക്കിൾ 20. ആർട്ടിക്കിൾ 20 പ്രൊട്ടക്ഷൻ വിത്ത് റെസ്പെക്ട് ടു കൺവിക്ഷൻ ഫോർ ഒഫൻസസ്. Article 21 a right to life and personal liberty. Article 21A right to elementary education. Article 22 protection against arrest and detention in certain cases. Article 23 prohibition of traffic in human beings and forced labor. ഈ ആർട്ടിക്കിൾസ് ഒക്കെ നോക്കി വെക്കുക. ഇവിടെ ചോദിച്ച ചോദ്യം ഡബിൾ ജെപ്പഡിയിൽ നിന്നൊരു വ്യക്തിയെ സംരക്ഷിക്കുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 20. ഇതിൻ്റെ മലയാളത്തിലുള്ള നോക്കാം. ആർട്ടിക്കിൾ 20 2 ഒരേ കുറ്റത്തിന് ഒരാളെയും ഒന്നിലധികം തവണ പ്രോസിക്യൂട്ട് ചെയ്യുകയും ശിക്ഷിക്കുകയും ചെയ്യരുത്. ആർട്ടിക്കിൾ 20 കുറ്റകൃത്യങ്ങൾക്കുള്ള ശിക്ഷയുമായി ബന്ധപ്പെട്ട സംരക്ഷണമാണ്. ആർട്ടിക്കിൾ 21 ജീവിക്കാനുള്ള അവകാശവും വ്യക്തി സ്വാതന്ത്ര്യവും, റൈറ്റ് ടു ലൈഫ് ആൻഡ് പേഴ്സണൽ ലിബർട്ടി. ആർട്ടിക്കിൾ 21A പ്രാഥമിക വിദ്യാഭ്യാസത്തിനുള്ള അവകാശം. ആർട്ടിക്കിൾ 22 ചില കേസുകളിൽ അറസ്റ്റിനും തടങ്കലിനും എതിരായ സംരക്ഷണം. ആർട്ടിക്കിൾ 23 മനുഷ്യക്കടത്തും നിർബന്ധിത ജോലിയും നിരോധിക്കുക. അപ്പോൾ രണ്ടിലും കൊടുത്തിട്ടുണ്ട്, മലയാളത്തിലും ഇംഗ്ലീഷിലും കൊടുത്തിട്ടുണ്ട്. വായിക്കുക. അടുത്ത ചോദ്യം. വിച്ച് വൺ ഓഫ് ദ ഫോളോയിങ് റിവേഴ്സ് ജോയിൻസ് ഗംഗ ഡയറക്ട്ലി? ഓപ്ഷൻസ് കെൻ, ബെത്വ, ചമ്പൽ, സൺ. താഴെ പറയുന്നവയിൽ ഏത് നദിയാണ് ഗംഗയുമായി നേരിട്ട് ചേരുന്നത്? ഡയറക്റ്റ് ഗംഗയായിട്ട് ചേരുന്ന നദി ഏതെന്നാണ് ചോദ്യം. ഓപ്ഷൻസ് കെൻ, ബെത്വ, ചമ്പൽ, സോൺ. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി, സൺ.
Sun River joins Ganga directly, while Chambal, Betwa, Ken are tributaries of Yamuna. നദികളുടെ പോർഷനാണ് ശ്രദ്ധിച്ചു കേൾക്കുക. സൺ റിവർ ഗംഗയെ ഡയറക്റ്റ് ചെയ്യുന്നു. ബാക്കി ഓപ്ഷൻ തന്നിരിക്കുന്ന ചമ്പൽ, ബെത്വ, കെൻ എന്നിവ യമുനയുടെ ട്രിബ്യൂട്ടറീസ് ആണ്. ചമ്പൽ, കെൻ ആൻഡ് ബെത്വ rivers do not join the Ganga river. Chambal, Ken and Betwa rivers are tributaries of Yamuna, which in turn is a tributary of Ganga and joins Ganga at Prayagraj, UP. ഈ സെൻറ്റൻസ് പറയുന്നത് ചമ്പലും കെന്നും ബെത്വയും യമുനയുടെ ട്രിബ്യൂട്ടറീസ് ആണ്. ഈ യമുന നദി പിന്നീട് പ്രയാഗ്രാജ് UP വെച്ച് ഗംഗയായിട്ട് ചേരുന്നു. മലയാളത്തിലുള്ളത് നോക്കാം. സോൺ നദി നേരിട്ട് ഗംഗയിൽ ചേരുന്നു. ചമ്പൽ, ബെത്വ, കെൻ എന്നിവ യമുനയുടെ പോഷക നദികളാണ്. ചമ്പൽ, കെൻ, ബെത്വ നദികൾ ഗംഗാ നദിയിൽ ചേരുന്നില്ല. ചമ്പൽ, കെൻ, ബെത്വ നദികൾ യമുനയുടെ പോഷക നദികളാണ്. ശ്രദ്ധിക്കുക, അവ യമുനയുടെ പോഷക നദികളാണ്. ഇത് ഗംഗയുടെ പോഷക നദിയാണ്. യമുന എന്ന് പറയുന്ന ഗംഗയുടെ പോഷക നദിയാണ്. ഈ യമുന UP പ്രയാഗ്രാജിൽ വെച്ച് ഗംഗയിൽ ചേരുന്നു. താങ്ക്സ് ഫോർ വാച്ചിങ്. ഫോർ മോർ വീഡിയോസ് വിസിറ്റ് അവർ യൂട്യൂബ് ചാനൽ. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. നിങ്ങൾക്ക് ഇവിടെ തന്നിരിക്കുന്ന ക്ലാസ്സുകൾ, വീഡിയോ ക്ലാസ്സുകളുടെ നോട്ട്സും ക്വസ്റ്റ്യൻ പേപ്പറും ഒക്കെ വേണമെങ്കിൽ ഞങ്ങളുടെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. PSC സെലക്റ്റീവ് സ്റ്റഡി ചാനൽ എന്നാണ് അതിൻ്റെ പേര്. ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യാനും പറ്റും.